അന്ന് വൈകിട്ട് ഡോക്യുമെന്ററി ഷൂട്ട് ചെയ്യാൻ ചിലർ വന്നു. ഞാനും ആ സംഘത്തിൽ ചേർന്നു. സാക്ഷിയായി ഇതാ ഞങ്ങളുടെ ക്യാമറ, നിങ്ങൾക്ക് എല്ലാം തുറന്നു പറയാം. ഞാനിവിടെ ഇവിടെ സൂപ്രണ്ടാകുമ്പോഴേക്ക് കടുവ പ്രാൻഡീസിൻ്റെ വീട്ടിൽ ജോലിക്കുണ്ടായിരുന്നു. രാത്രി വരെ ഞാൻ ജോലി ചെയ്യും. വൈകിട്ട് പോകുമ്പോൾ എനിക്കൊരു 3 രൂപ തരും. ഇവർ ഹെലികോപ്റ്റർ വന്നു പറഞ്ഞിട്ട് അവിടെ മരുന്നടിക്കാൻ വന്നിരുന്നു. മരുന്നടിക്കാൻ വന്നപ്പോൾ ഞാൻ അപ്പോൾ ഞാനും ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ പോയി. ഞാൻ എന്താക്കി, ഇതെല്ലാം നോക്കി സൂക്ഷിച്ച് എല്ലാം വന്നിട്ട് നമ്മൾക്ക് തുടങ്ങി തുമ്പലും പിന്നെ എല്ലാം തുടങ്ങി. അതിൻ്റെ പിന്നെ ഈ കൈ കോലത്തിലായി. ഭർത്താവ് ആത്മഹത്യ ചെയ്ത് 2 കൊല്ലമായി. കുറച്ച് കാക്ക് സുഖമുണ്ടായിട്ടില്ല. ഒരു 50% എന്നെ പോലെയുള്ളതും അതിൽ താഴെയുള്ള ആളുകൾക്ക് ഈ മാനസിക വിഭ്രാന്തിയുണ്ട്. എൻ്റെ രണ്ടേട്ടന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു പെണ്ണ് മരിച്ചിട്ടുണ്ട്. ഞങ്ങളെന്താ ഗിനിപ്പന്നികളാ പരീക്ഷണം നടത്താൻ? പരീക്ഷണം എല്ലാവരും ഇങ്ങോട്ട് വരുമല്ലോ. ശാലയിൽ സുമാരു എൽ പി സെക്ഷനിൽ 157 മക്കളിദ്ദേ. അതിൽ 9 മന്ദി ಮಂದಬುದ್ಧಿ ಮಕ್ಕಳಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಅಂಗವೈಕಲ್ಯ ಇರುವಂಥ ಮಕ್ಕಳಿದ್ದಾರೆ. ಶ್ರುತಿ ಅಂತ ಇಲ್ಲಿ ICMR-ನವರ ಒಂದು ಕ್ಯಾಂಪು ನಡೆಸಿ ಈ ಕ್ಯಾಂಪಿನಲ್ಲಿ ಎಲ್ ಪಿ ಸೆಕ್ಷನ್ನಲ್ಲಿ ಸುಮಾರು 63 ಮಕ್ಕಳಿಗೆ ಅಸೌಖ್ಯದ ಮಕ್ಕಳಿದ್ದಾರೆ. ಅರೆ 6 ವರ್ಷ ಮುಂದೆ ನಮ್ಮ ಕೇರಳ ಮೆಡಿಕಲ್ ಜರ್ನಲ್ ಉಂಟು ಅಲ್ಲಿ ಒಂದು ಆರ್ಟಿಕಲ್ ಎಳುದಿಟ್ಟುಂಡಾಯಿ. 2 ചെറിയ ತೋಡ್ ಪೋನ್ನುಂಡು. ಆ ತೋಡಿನ ಸೈಡಿಲುಳ್ಳವರ್ಕ ಅಧಿಕ ಆಳ್ಕಾರ್ಕು ಈ ನರರೋಗಗಳು പിന്നെ ಕ್ಯಾನ್ಸರ್ ബുദ്ധിമാന്ദ്യത ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ, ഇൻഫെർട്ടിലിറ്റി, അംഗവൈകല്യം. അതിൽ ഞാൻ പറഞ്ഞത് ഇവിടെ ഈ കുടിക്കുന്ന വെള്ളത്തിലാണ് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. 1980 നമ്മളെ ഫ്രണ്ട് ജേർണലിസ്റ്റ് ശ്രീഭദ്രെ ഇവർ ഇതേ പ്രശ്നം നമ്മൾ പെർള എന്നുണ്ട് ഇവിടെ ഒരു അടുത്തിട്ട ഒരു സ്ഥലം. അവിടെ 2-3 പശു കിടാക്കൾ അംഗവൈകല്യമായിട്ട് ജനിച്ചതിനെ ഒരു റെക്കോർഡാക്കിയിട്ട് പത്രത്തിലുള്ള അപ്പോൾ എന്ന് പറഞ്ഞിട്ട് 1980 ഈ പശുക്കളിൽ പോയിട്ട് കുടിക്കുന്നത് വെള്ളം ഈ പ്ലാന്റേഷനിൽ ഈ ഹെലികോപ്റ്ററിൽ എൻഡോസൾഫാൻ സ്പ്രേ ചെയ്ത ആ വെള്ളത്തിന് കുടിച്ചിട്ടായിട്ടുണ്ടാവുമെന്ന് അപ്പോഴേ ഒരു ഡൗട്ട് അവർക്ക് ഉണ്ടായി. എങ്ങനെ സ്പ്രേ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഗൈഡ് ലൈൻസ് ഓർഡർ ആക്കിയത് ഇഷ്യൂ ആക്കിയത് 1980s. ബട്ട് ഇവരെല്ലാം വയലേഷൻ ആക്കി സ്പ്രേ ചെയ്തത്. വർഷത്തിൽ 3 പ്രാവശ്യം ഹെലികോപ്റ്റർ യൂസ് ആക്കിയിട്ട് നമ്മളെ ഇവിടെ എത്രയോ 1000 ഏക്കർസ് സ്ഥലമുണ്ട് ഈ പ്ലാന്റേഷൻ ഫുൾ അവർ സ്പ്രേ ചെയ്യുന്നുണ്ട്. അവിടെയാണ് നമ്മളെ എസ്പാക് എൻഡോസൾഫാൻ സ്പ്രേ പ്രൊട്ടസ്റ്റ് ആക്ഷൻ കമ്മിറ്റി നമ്മൾ രൂപീകരണമാക്കിയത്. പി സി കെക്കാരെല്ലാം നമ്മളെ ഇവിടെ വന്നിട്ട് നമ്മളെ ത്രെട്ടനിങ് ചെയ്തു. എനിക്ക് വരുന്ന പേഷ്യൻസ് ഈ സറൗണ്ടിങ് ഒരു 4 സ്ക്വയർ കിലോമീറ്റർ ആവും. ഇവിടെ ഒരു 126 വീട്ടിൽ എനിക്കറിഞ്ഞ പോലെ ഒരു 202 പേഷ്യൻസ് ഇങ്ങനത്തെ ഞാൻ റെക്കോർഡാക്കി. അതിൽ കൂടുതലുള്ളത് ക്യാൻസർ, ഒരു 10-50 പേര് ക്യാൻസറിൽ മരിച്ചിട്ടുണ്ട് ഇപ്പോൾ റീസെൻറ്റ് ഇയർസ്, വിതിൻ 5 ഇയേഴ്സ്. ക്യാൻസറിൽ ലിവർ ക്യാൻസർ പിന്നെ ബ്ലഡ് ക്യാൻസറാണ് കൂടുതൽ കാണുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ DMO ഒരു സർവേ നടത്തി. ഇവിടെ 800 ഹൗസസ് അവർ സർവേ നടത്തിയിട്ടാകുമ്പോൾ അവിടെ മോർ ദാൻ 400 ഇങ്ങനത്തെ കേസ് ഉണ്ടെന്ന് അവർ തന്നെ റെക്കോർഡാക്കിന് ഗവൺമെൻറ് സർവേയിൽ നിന്ന്. ഈ തേനീച്ചകൾ ഈ പലകുണ്ടല്ലോ, ഇത് കെട്ടുന്നതിന് അതിൻ്റെതായ ഒരു ശാസ്ത്രമുണ്ട്. പക്ഷേ ഈ എൻഡോസൾഫാൻ്റെ പിന്നെ ഇത് കൊണ്ട് സൈഡ് ഇഫക്റ്റ് കൊണ്ട് ഇപ്പോൾ കെട്ടുന്നതിന് ഒരു ശാസ്ത്രമില്ല. ഇളകെ തന്നെ കണ്ടോ, ഒരു ഫിനിഷിംഗ് ഇല്ല. കണ്ടാ ഇതൊക്കെ കണ്ട, ഇതാ തേൻ്റെ മണത്തിന് മാറ്റമുണ്ട്, അതിൻ്റെ ഗുണത്തിന് മാറ്റമുണ്ട്, ടേസ്റ്റിന് ഡിഫറൻസ് ഉണ്ട്. മുമ്പേ ആണെങ്കിൽ ഇവർ ഈ പരാഗണം ഉണ്ടല്ലോ സാർ, ഈ പരാഗരേണുന്നതിൽ കൂടെ എൻഡോസൾഫാൻ്റെ ഭാഗങ്ങളുണ്ട്. ഫുള്ള് ഈ തവളയുടെ കരച്ചലിൻ്റെ ഒരു സംഗീതം, ഒരു പ്രകൃതി സംഗീതം നിങ്ങൾ കേൾക്കാമായിരുന്നു. ഇപ്പോഴേ ഈ സംഗീതം സംഗീതമില്ല, തവളയില്ല. 150 വീടുകളിൽ നിന്ന് 113 പേരാണ് രോഗികളായിട്ട് ഞങ്ങൾക്ക് ചെറിയ വട്ടത്തിൽ കാണാൻ കഴിഞ്ഞത്. അതിൽ തന്നെ 40-ലേറെ ആളുകൾ മരിച്ചു കഴിഞ്ഞു. ലോകത്ത് തന്നെ ഡേർട്ടി ഡസൻ എന്ന് പറയുന്ന 12 മാരക വിഷത്തിന് ശേഷം 13 പറഞ്ഞിട്ടുള്ള വിഷമാണ് ഈ എൻഡോസൾഫാൻ എന്ന് നമുക്കറിയാൻ കഴിയും. തുലാം വൃശ്ചിക മാസത്തിലെ നല്ല കൊടും തണുപ്പിലാണ് ഈ പൂവിരിഞ്ഞ് പൂവിരിയുന്ന സമയത്താണ് എൻഡോസൾഫാൻ തളിക്കേണ്ടി വരിക. പുഴയുടെ ഒഴുക്ക് നിലക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഈ മരുന്ന് തളിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ എൻഡോസൾഫാൻ വെള്ളത്തിൽ വീണാൽ അവിടെ അടിഞ്ഞു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.